നമസ്കാരം. ആര്യരാജൻ്റെ അച്ഛൻ എന്നെ പലതവണ വിളിച്ചിരുന്നു. ഇന്നലെ ആര്യയെയും കൂട്ടി അച്ഛനും അമ്മയും ഡിഫറൻറ്റ് ആസനങ്ങളിൽ വരികയും ചെയ്തിരുന്നു. ആദ്യം ആര്യയുടെ സവിശേഷത എന്താണെന്ന് പറയാം. സിവിയറായിട്ടുള്ള സെർബ്രൽ പാൾസി ജീവിതത്തിൻ്റെ ഭാഗമായി പോയ മോളാണ് ആര്യ. ഭൂമിയിൽ പിറന്നു വീണതിൻ്റെ മൂന്നാം ദിവസം ഒരു ജോണ്ടിസ് വന്നതോടുകൂടിയാണ് ആര്യയുടെ ജീവിതം മൊത്തം മാറിമറിഞ്ഞത്. പരസഹായമില്ലാതെ ഇപ്പോൾ ആര്യയ്ക്ക് പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റില്ല. പക്ഷേ അവൾ കൈവരിച്ച വിജയങ്ങൾക്ക് കയ്യും കണക്കൂല. പ്ലസ് ടു പരീക്ഷയ്ക്ക് അവൾ നേടിയത് 1200 മാർക്ക്. PWD കാറ്റഗറിയിൽ ഐസറിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് കാറ്റഗറിയിൽ രാജ്യത്ത് 5th റാങ്ക് കരസ്ഥമാക്കി ഈ മോളിപ്പോൾ ഐസറിലെ 2nd വർഷ വിദ്യാർത്ഥിനിയാണ്. 2015 ഈ മോള് യുനിസെഫിൻ്റെ ചൈൽഡ് അച്ചീവർ അവാർഡ് നേടി. എസ്ട്രോബയോളജിയിൽ റിസർച്ച് ചെയ്യണം എന്നും അതുപോലെ തന്നെ അവളുടെ ആരാധ്യ പുരുഷനായ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെ ഒരു വലിയ സയൻറ്റിസ്റ്റ് ആവണമെന്നുമാണ് ആര്യയുടെ ആഗ്രഹം. അച്ഛനമ്മമാരോടൊപ്പം ആര്യ എന്നെ കാണാൻ ഇന്നലെ വന്നപ്പോൾ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. ഡിഫറൻറ്റ് ആർട്സ് സെൻറ്ററിലും കുട്ടികളോടൊപ്പം സിനിമാ സീരിയൽ താരം സൗപർണികയോടൊപ്പം ഞങ്ങൾ അതങ്ങ് സമുചിതമായിട്ട് ആഘോഷിച്ചു. ആര്യ വളരെ സന്തോഷവതിയായിരുന്നു. അവൾ പറഞ്ഞത് ഒന്ന് കേട്ടോളൂ. ആ മോൾക്ക് എന്നോട് പറയാൻ 2 ആവശ്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന്, അവളുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ നിറവേറ്റത്തക്ക രീതിയിൽ എല്ലാ സംവിധാനങ്ങളുമുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വീൽചെയർ വേണം. അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഈ തരത്തിലുള്ള അസിസ്റ്റീവ് ഡിവൈസസ് ധാരാളം ഉണ്ടാക്കുന്നുണ്ട്. അവിടുത്തെ സയൻറ്റിസ്റ്റ് മലയാളിയായ മാത്യു സിരിമ്പൻ കഴിഞ്ഞ തവണ ഞാനവിടെ പോയപ്പോൾ എല്ലാം എനിക്ക് കാണിച്ചു തന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്. അവരുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ട് വൈകാതെ തന്നെ ആര്യമോൾക്ക് അത് എത്തിച്ചു കൊടുക്കാനാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ. 2nd കാര്യം അവൾ ആവശ്യപ്പെട്ടത്, ഡിഫറൻറ്റ് ആർട്സ് സെൻ്ററിൽ സയൻസ് മേഖലയിൽ ഭിന്നശേഷിയുള്ള കുട്ടികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന സയൻഷ്യ സെൻ്ററിൽ അവരെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ട് ഒഴിവു സമയങ്ങളിൽ പ്രവർത്തിക്കണമെന്നതാണ്. ഡിഫറൻറ്റ് ആർട്സ് സെൻ്ററിൻ്റെ വാതിൽ ആര്യയ്ക്ക് മുന്നിൽ ഇതാ എക്കാലത്തേക്കുമായിട്ട് തുറന്നിരുന്നു. നന്ദി, നമസ്കാരം.